മേയറുടെയോ അല്ലെങ്കിൽ പത്തനംതിട്ട കളക്ടറുടെയോ ഒന്നും ജീവിത സാഹചര്യങ്ങളല്ല സാധാരണക്കാരായ സ്ത്രീകൾ ഉള്ളത് ആളുകൾക്ക് ഉള്ളത്. ഇതിൻ്റെ ആദ്യത്തെ വശമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മേയർക്ക് ആ പിന്നെ ഫോട്ടോ എടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തോ കൈ കുഞ്ഞിനെ കൈ പിടിച്ച് ഒപ്പിടുന്ന സമയത്ത് കുഞ്ഞെന്ന് കരയുകയോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് പ്രകടിപ്പിക്കുക അല്ലെങ്കിൽ കയ്യിലിരുന്ന് ഉറങ്ങുകയോ ഒക്കെ ചെയ്താൽ അങ്ങോട്ട് മാറ്റിക്കടത്താൻ അവിടെ സ്വാഭാവികമായും ആ ഓഫീസിൽ ഒക്കെ ആൾക്കാരുണ്ട്. അപ്പോൾ മേയറിനെ പോലെ അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് പെട്ടെന്ന് നടക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ ഒരുപക്ഷെ കളക്ടറേറ്റിലും അങ്ങനത്തെ എന്തെങ്കിലും, പക്ഷെ കളക്ടറേറ്റിൽ അവർ പൊതുപരിപാടിയിലായിരുന്നു കൊണ്ടിരുന്നത്. പക്ഷെ പിന്നീട് എനിക്ക് തോന്നുന്നു ഒരിക്കലും അവർ കളക്ടറേറ്റിലും ഈ മകനെയൊക്കെ കൊണ്ടുവന്ന ഇൻഡിപെൻഡൻസ് ഡേക്കോ മറ്റോ കൊണ്ടുവന്നൊക്കെ ആയിട്ട് ഞാനിങ്ങനെ ഓർക്കുന്നതാണ്. പിന്നെ ആഘോഷ പരിപാടിയാണെന്നൊക്കെ പറയാം. എങ്കിലും അങ്ങനെ കൊണ്ടുവരുമ്പോൾ അവിടെയൊക്കെ ഇവർക്ക് കുറച്ചുകൂടി സ്വാഭാവികമായിട്ടും ആ സ്ഥാപനത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഉദ്യോഗസ്ഥ അവരാണ്. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം മേയറാണ് തലപ്പത്ത്, പത്തനംതിട്ട ജില്ലാ കളക്ടറാണ് ഈ പറഞ്ഞ ദിവ്യ. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവര് വളരെ പവർഫുൾ ആയിട്ടിരിക്കും. അപ്പോൾ ബാക്കിയുള്ള ആളുകളൊന്നും ഇനിയിപ്പോ ഈ കുട്ടി ഒന്ന് കരയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ സൃഷ്ടിക്കുകയാണെങ്കിൽ ആരും ആര്യോട് തിരിച്ചങ്ങോട്ട് ചോദ്യം ചോദിക്കില്ല. ആലോചിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇപ്പം തിരുവനന്തപുരം കോർപ്പറേഷൻ ഓഫീസിൽ ഇതുപോലുള്ള കൊച്ചു കുഞ്ഞുങ്ങളുള്ള മറ്റ് അമ്മമാരുമാരായിരിക്കും. അതുപോലെ തന്നെ പത്തനംതിട്ട കളക്ടറേറ്റിലാണെങ്കിലും സെക്രട്ടേറിയറ്റിലാണെങ്കിലും മറ്റു ഓഫീസുകളിലാണെങ്കിലും ഒക്കെ ഉണ്ടായിരിക്കും. അവരൊക്കെ ഒന്നുകിൽ നമുക്കറിയാം നാട്ടു നടപ്പ്, പിന്നെ അവരെ ഒന്നുകിൽ വീട്ടിൽ അവരുടെ അമ്മയുടെ ഗ്രാൻഡ് പേരൻസ് കുട്ടികളെ നോക്കുന്നത്, അതല്ലെങ്കിൽ അതിന് തന്നെ കാശ് കൊടുത്ത് മറ്റൊരു ജോലിക്കാരിയെ വെക്കേണ്ടതുണ്ട്. ഇതുപോലെയൊക്കെയാണ് ഇത്തരം സാഹചര്യങ്ങൾ മാനേജ് ചെയ്യുന്നത്. ഇവർക്കാർക്കും കുഞ്ഞിനെയും കൊണ്ട് ഓഫീസിൽ ചെല്ലാൻ കഴിയില്ല, അല്ലെങ്കിൽ ചെന്നാൽ തന്നെ ഇതുപോലൊരു സാഹചര്യം ടിറ്റോ സൂചിപ്പിച്ചതുപോലെ മേയർക്കോ കളക്ടർക്കോ കിട്ടുന്നത് പോലുള്ള ഒരു അവസ്ഥയായിരിക്കില്ല. അവർക്ക് കൃത്യമായിട്ട് അവരുടെ ജോലിയിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അന്നേരം കുഞ്ഞിനെ നോക്കാൻ കഴിയില്ല. മാത്രമല്ല ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യമുണ്ട്. 2018 ഒരു സർക്കാർ ഉത്തരവ് ഇക്കാര്യത്തിലുണ്ട്. അതായത് കുട്ടികളെയും കൊണ്ട് അമ്മമാർ അല്ലെങ്കിൽ ആരായാലും തന്നെ അവരുടെ ഓഫീസിൽ കൊച്ചുകുട്ടികളെ കൊണ്ട് ചെല്ലരുത് എന്നൊരു സർക്കാർ ഉത്തരവുണ്ട്. 2018 ഈ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതിൽ ജനപ്രതിനിധികളുടെ കാര്യം പറയുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. ഈ ഉത്തരവ് പ്രകാരം ഓഫീസ് സമയം നഷ്ടപ്പെടുന്നു, അതിനൊപ്പം കുട്ടികളുടെ വ്യക്തിത്വ വികസനം ഹനിക്കപ്പെടുകയും ചെയ്യുന്നു, ഓഫീസ് ഉപകരണങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടുന്ന സാഹചര്യവും ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളെ ഓഫീസിൽ കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്, അങ്ങനെ അതിനെ വിലക്കിക്കൊണ്ടുള്ള ഒരു ഉത്തരവാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇത് മനുഷ്യാവകാശ കമ്മീഷന് മുമ്പാകെ റോയൽ കവടിയാർ പ്രൊട്ടക്ഷൻ ഫോറം സമർപ്പിച്ച പരാതിയിലായിരുന്നു ചീഫ് സെക്രട്ടറിയുടെ ഒരു ഉത്തരവ്. ഈ ഉത്തരവ് ഇപ്പോൾ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ ഓഫീസുകളിൽ ജീവനക്കാർക്ക് കുട്ടികളെ ഓഫീസിൽ കൊണ്ട് ചെല്ലാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് മേയർ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് എന്നതാണ് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. അല്ല, സ്വാഭാവികമായും അതിനൊരു മേയർ അങ്ങനെ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ മേയർ സ്വാഭാവികമായും പറയും ഞാൻ സർക്കാർ ഉദ്യോഗസ്ഥയല്ല എന്നുള്ളൊരു ജനപ്രതിനിധിയാണ് എന്നുള്ള തരത്തിൽ ജനപ്രതിനിധിയുടെ കാര്യം ഈ ഉത്തരവിൽ പറയുന്നില്ല. അമ്മമാരുടെയും കുഞ്ഞിന്റെയും ഒക്കെ സാഹചര്യം അതിപ്പോ ജനപ്രതിനിധിയാണെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥരാണെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥരല്ലെങ്കിലും ജോലിയില്ലാത്തവരാണെങ്കിലും എല്ലായിടത്തും അമ്മമാരമ്മമാരാണല്ലോ. അവരെല്ലാവരും ഏതാണ്ട് ഈ കുഞ്ഞുങ്ങളെ വളർത്തുന്നതിനും ആദ്യ വർഷങ്ങളിലൊക്കെ പരിപാലിക്കുന്നതിനും നേരിടുന്ന ബുദ്ധിമുട്ടുകൾ അത് എല്ലായിടത്തും ഒരേപോലെയാണ് എന്നുള്ള കാര്യവും ഈ സമയത്ത് ഓർക്കേണ്ടതുണ്ട്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിൽ അറിയാൻ സീ മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.